സ്പെഷ്യൽ ഓഫീസർ അജയകുമാർ സാർ, നമ്മുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രം തന്നെ അദ്ദേഹത്തെ മാഡം നമുക്ക് തന്നിരിക്കുകയാണ്. സാറിന്റെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിലുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ തലവട്ടപ്പൻ നമ്മുടെ സുൽഫിക്കർ അഹമ്മദ് സാറിനെ ഈ വേദിയിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പീഡിയാട്രിക് കാർഡിയോളജി ഇന്നത്തെ കാത്ത് ലാബിന്റെ മറ്റൊരു മുഖമായ ഡോക്ടർ ലക്ഷ്മിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കാർഡിയോതെറാപ്പി വിഭാഗം മേധാവി ഡോക്ടർ ഷെയ്ഖ് റഷീദ്, അനസ്തീഷ്യ വിഭാഗം മേധാവി മസൂദ് സാദ്, കാർഡിയോളജി വിഭാഗം മേധാവി സുനിത മാഡം, ശൈല സിസ്റ്റർ, ഇതുപോലെ തന്നെ മറ്റ് മേധാവികൾ, മുഹമ്മദ് ഉൽ സാദ്, നമ്മുടെ ഡീനും കൂടിയായ മുഹമ്മദ് ഉൽ സാദ്, എസ് എ ഷിയുടെ മുൻസൂപ്രണ്ട് നദീൻ മാഡം, ശൈല മാഡം, എല്ലാ പേര് സമയത്തിൻ്റെ കുറവുകൾ എല്ലാ മാഡം സിറ്റി സാറന്മാരുടെ പേരെത്തി ഞാൻ പറയുന്നില്ല, എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നിങ്ങൾ ഓരോരുത്തരും ഇന്നത്തെ ഈ സന്തോഷം പങ്കിടാനെത്തി എല്ലാവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സ്വാഗതം ചെയ്യുന്നു. ഈ റിപ്പോർട്ട് പറഞ്ഞെങ്കിലും എനിക്കത് പറയേണ്ടത്, ഈ റിപ്പോർട്ട് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ആമുഖമായിട്ട് രണ്ട് വരികൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് ഈ വർത്തമാന കാലത്തെ ഒരു ഏറ്റവും ഭീകരമായ സോർട്ട് ഓഫ് വൈലന്റ് ട്രാജഡി ആയിരിക്കാം ആയിരുന്ന നിപ ഇൻഫെക്ഷൻ സാധാരണക്കാർക്ക് പ്രശ്നങ്ങൾ വരാതിരിക്കാനായി പൊതുജനങ്ങൾ, സർക്കാർ, ആരോഗ്യ പ്രവർത്തകർ, ഇവർ മൂന്ന് പേരും ചേർന്ന് നടത്തിയ ഒരു വളരെ എന്താ പറയുക, ഫുട്ബോളിനേക്കാളും വലിയൊരു സമര ആണ് മാഡം നയിച്ചത്, നമ്മുടെ ലീഡർ. അപ്പോ ആ മാഡത്തിന് ഞങ്ങളോട് സാധാരണ എല്ലാ കേരളത്തിലെ ഇന്നത്തെ വർത്തമാന കാലത്തെ എല്ലാ പൗരന്മാരും, അത് മെഡിക്കലായാലും നോൺ മെഡിക്കലായാലും പറയേണ്ട കാര്യം, കാരണം ഭീതിയുടെ ഒരു ദിനങ്ങളെ വളരെ നിസ്സാരമായി വളരെ ഇഫക്റ്റീവായിട്ട് തുടച്ചു നീക്കിയത് കോൺസ്റ്റന്റ് പറയുന്ന ഒരു ഒരു സംഭവമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി റിപ്പോർട്ട് 1998 ആദ്യമായിട്ട് കേരളത്തിൽ പീഡിയാട്രിക് കാർഡിയോളജി യൂണിറ്റ് ഉണ്ടായത്. 2007 ഇത് പൂർണ്ണവും സ്വതന്ത്രവുമായ ഒരു ഡിപ്പാർട്ട്മെന്റായി മാറി. കുട്ടികളിലെ ഹൃദയരോഗങ്ങൾ കണ്ടുപിടിക്കുക, ശസ്ത്രക്രിയയ്ക്ക് മുമ്പായി അവർക്ക് ചികിത്സ ഉറപ്പാക്കുക, പിന്നെ ഈ കേരളത്തിലെ പീഡിയാട്രിഷ്യൻസിന്റെ സിഎംഇകൾ നടത്തുക, അങ്ങനെ പല പ്രവർത്തനങ്ങളുമായി നമ്മൾ നടന്നിരുന്നു. ഒരു പ്രത്യേകതയുള്ളത് നമ്മൾ പുറകോട്ട് നോക്കുകയാണെങ്കിൽ ഈ പീഡിയാട്രിക് കാർഡിയോളജി യൂണിറ്റ് ഉണ്ടായാലും പീഡിയാട്രിക് കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റായി ഉയർത്തിയിട്ടു. ഇതിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് ഒരു പീഡിയാട്രിക് കാത്ത് ലാബിന്റെ പ്രവർത്തനം മാത്രമായി നമ്മൾ കാണരുത്. ആക്ച്വലി കേരളത്തിലെ ഒരു ആരോഗ്യ രോഗ ചികിത്സാ രംഗത്തെ ഒരു ചരിത്രമാണ് നമ്മൾ ഇന്ന് എഴുതി ചേർക്കാൻ പോകുന്നത്. അതിന് കാരണം കേരളത്തിലെ ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ ഇതം പ്രഥമമാണ്, ഫസ്റ്റ് ടൈമാണ് ഒരു ഗവൺമെന്റ് സെക്ടറിൽ കുട്ടികൾക്ക് മാത്രമുള്ള കാത്ത് ലാബ്. ഈവൻ ആദ്യത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോലും നിങ്ങൾക്കറിയാം കാത്ത് ലാബ്സ് ഷെയർഡ് ആണ്, ഈവൻ പ്രൈവറ്റ് സെക്ടറിൽ പോലും എല്ലാ സ്ഥലത്തും, മാത്രമല്ല അത് സൗജന്യമായിട്ട് ഒരവസ്ഥയിലാണ് നമുക്കിത് ചെയ്യാൻ പോകുന്നത്. പിന്നെ മാർച്ചിൽ അന്ന് തന്നെ 2017 തന്നെ 13 തസ്തികകൾ നമ്മുടെ ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി ഉണ്ടാക്കിയിട്ടുണ്ടായി. ഒരു അസോസിയേറ്റ് പ്രൊഫസർ, ഒരു അസിസ്റ്റന്റ് പ്രൊഫസർ, 5 സ്റ്റാഫ് ഉണ്ടാക്കിയിരിക്കുന്നു. അതിന്റെ മിക്കവാറും പോസ്റ്റിംഗ് ആയി കഴിഞ്ഞു. അതിന്റെ ഒരു പ്രധാന ഉത്തരവാദിത്തമല്ല അതിന്റെ മേന്മ കിട്ടേണ്ടത് നമ്മുടെ പ്രിൻസിപ്പലിനാണ്. അദ്ദേഹത്തിന്റെ നമ്മുടെ കോൺസ്റ്റന്റ് സപ്പോർട്ടും ഉറച്ചതും ക്രിയാത്മകമായ ഒരു സപ്പോർട്ട് തോമസ് മാത്യുവിനുണ്ട്. അതിനോട് ഞങ്ങൾ പ്രത്യേകം ഞങ്ങൾ നന്ദി പറയുന്നു.